Duffer Pastana, guys. On a time, there were two cats. They were good friends. They wanted piece of bread. While sharing, they made big and small pieces. They began to fight for the bigger piece. At the same time, a monkey saw them fighting. The monkey said, I will share it equally. He bit the bigger piece to make it equal. He bit another bigger piece to make it equal. Bit by bit, he ate the whole bread and went away happily. The poor cat lost the bread. നമസ്കാരം. ഇന്ന് ഞാൻ ചൊല്ലാൻ പോകുന്നൊരു പാട്ടാണ്. മഴ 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 വീഴുന്നു, മഴകൾ നിത്തം വെക്കുന്നു. മഴ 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 വീഴുന്നു, മഴകൾ നിത്തം വെക്കുന്നു. പല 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 മാനത്ത് മഴവിൽ അത്ഭുതമാണല്ലോ. പല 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 മാനത്ത് മഴവിൽ അത്ഭുതമാണല്ലോ. തവകൾ പാടുന്നു, തകർന്നേൽ മഴയും വീഴുന്നു. തവളകൾ പാട്ടുകൾ പാടുന്നു, തകർന്നേൽ മഴകൾ വീഴുന്നു. മഴ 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 വീഴുന്നു, മഴകൾ വെത്തം വെക്കുന്നു. മഴ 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 വീഴുന്നു, മഴകൾ വെത്തം വെക്കുന്നു. നന്ദി. To his surprise, he saw the monkeys were wearing them. The cat threw stones on the monkeys, and the monkeys threw mangoes. സിംഹത്തിന്റെയും കോഴിക്കുട്ടിയുടെയും കഥയാണ്. പണ്ടൊരു കാലത്ത് ഒരു കാട്ടിൽ ഒരു സിംഹം ഉണ്ടായിരുന്നു. കാട്ടിലെ രാജാവായത് കൊണ്ട് കണ്ണിൽ കണ്ടു മൃഗങ്ങളെയൊക്കെ ഇരയാക്കിയിരുന്നു. അങ്ങനെയിരിക്കെ സിംഹത്തിന് രസപ്പെടാൻ വേണ്ടി ചെന്നാല് സ്വന്തം പറഞ്ഞു, നമ്മൾ ഒരുമിച്ച് മടുക്കുന്ന പകരം ഓരോരുത്തരായി ഭൂമിക്ക് പോയി ഇരയാവാം. കുറുക്കൻ സിംഹത്തിന്റെ അടുത്ത് കാര്യം പോയി പറഞ്ഞു. സിംഹം അതിന് സമ്മതിക്കുകയും ചെയ്തു. അങ്ങനെ ഓരോ ദിവസമായി ഓരോ മൃഗങ്ങളായി സിംഹത്തിന്റെ ഗുഹയിലേക്ക് പോയി. സിംഹത്തിന്റെ ഇരയാണെന്ന് പോയ കുട്ടി വളരെ ബുദ്ധിശാലിയാണ്. വൈകി വന്ന മുയലിനെ കണ്ട് സിംഹത്തിന് ദേഷ്യം വന്നു. അപ്പൊ മുയൽക്കുട്ടി പറഞ്ഞു, അങ്ങേ പോലെ ഒരു സിംഹത്തിനെ ഞാൻ കണ്ടിരുന്നു. എന്നെ കൊല്ലാൻ വന്നു. അത് മാത്രമല്ല, അങ്ങേ മടിയനും മണ്ടനും ആണെന്ന് പറഞ്ഞു. അത് കേട്ട സിംഹത്തിന് ദേഷ്യം വന്നു. കോഴിക്കുട്ടിയെ കിണറിന്റെ അടുത്ത് കൊണ്ടുപോയി. അതിൻ്റെ ഉള്ളിലാണ് ആ സിംഹം ഉള്ളതെന്നും പറഞ്ഞു. സിംഹം അതിൻ്റെ ഉള്ളിൽ എട്ടി നോക്കിയപ്പോൾ അതിനുള്ള സിംഹത്തിന്റെ ബിംബം കണ്ടു. സിംഹം ദേഷ്യം നിയന്ത്രിക്കാവാതെ സിംഹം ഗർജിച്ചപ്പോൾ അതും തിരിച്ച് ഗർജിച്ചതായി തോന്നി. സിംഹം നേരെ എടുത്ത് ചാടി. അങ്ങനെ വെള്ളം കുടിച്ച് സിംഹം മരിച്ചു. കൂടി കൊണ്ട് മമ്പിളിനെ മമ്പിൾ തന്നെ രക്ഷിച്ചു.